നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് കേരള ജിയോഗ്രഫിയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിച്ചാലോ. വെൽക്കം ടു ഡ്രീംസ് എസ് യൂട്യൂബ് ചാനൽ. ഈ വീഡിയോ അവസാനം വരെയും കാണാനായിട്ട് ശ്രമിക്കൂട്ടോ. കേരള ജിയോഗ്രഫി. കേരളം. ഭൂപ്രകൃതി, ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, സ്വാഭാവിക സസ്യപ്രകൃതി, വന്യജീവി, കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും, ധാതുക്കളും വ്യവസായവും, ഊർജ സ്രോതസ്സുകൾ, റോഡ്, ജലം, റെയിൽവേ ഗതാഗതം, വ്യോമഗതാഗത സംവിധാനങ്ങൾ. ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തെ 3ആയി തരംതിരിച്ചിരിക്കുന്നു: മലനാട്, ഇടനാട്, തീരപ്രദേശം. മലനാട് കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ 48%. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 75 മീറ്റർ കൂടുതൽ ഉയരമുള്ള പ്രദേശം ആണ് മലനാട്. മലനാടിൻ്റെ ശരാശരി ഉയരം 900 മീറ്റർ. പശ്ചിമഘട്ടം മലനാടിൻ്റെ ഭാഗമാണ്. പശ്ചിമഘട്ടം അറബിക്കടലിന് സമാന്തരമായി ഗുജറാത്തിലെ താപ്തി മുതൽ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ: ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി, 2695 മീറ്റർ. ആനമല, ഏലമല, പളനിമല എന്നിവ സംഗമിക്കുന്ന കൊടുമുടിയാണ് ആനമുടി. ഇടനാട് കേരളത്തിൻ്റെ ആകെ ഭൂവിസ്തൃതിയുടെ 42% ആണ് ഇടനാട്. സമുദ്രനിരപ്പിൽ നിന്നും 7.5 മീറ്റർ മുതൽ 75 മീറ്റർ വരെ ഉയരമുള്ള ഭൂപ്രദേശങ്ങൾ. ഇടനാട്ടിലെ പ്രധാന മണ്ണിനം ലാറ്ററൈറ്റ്. തീരപ്രദേശം കേരളത്തിലെ ഭൂവിസ്തൃതിയുടെ 10% ആണ് തീരപ്രദേശം. കേരളത്തിൻ്റെ തീരപ്രദേശ ദൈർഘ്യം 590 കിലോമീറ്റർ. കേരളത്തിൻ്റെ തെക്കുവടക്ക് ദൂരം 560 കിലോമീറ്റർ. കേരളത്തിൽ കടൽ തീരമുള്ള ജില്ലകളുടെ എണ്ണം 9. കേരളത്തിൽ കടൽ തീരം ഇല്ലാത്ത ജില്ലകൾ: പത്തനംതിട്ട, കോട്ടയം, പാലക്കാട്, ഇടുക്കി, വയനാട്. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂർ. ഏറ്റവും കുറവ് കടൽ തീരമുള്ള കേരളത്തിലെ ജില്ല കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നീളം ഉള്ള ബീച്ച് മുഴുപ്പിലങ്ങാട്. കേരളത്തിലെ ഏക ഡ്രൈവിംഗ് ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ച്. കേരളത്തിലെ ആദ്യ പൈതൃക ബീച്ച് അഴീക്കോട് മൂന്നക്കൽ ഡോൾഫിൻ ബീച്ച്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൻ്റെ അടുത്ത എപ്പിസോഡ് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഹാപ്പി ഡേ.